നമ്മൾ പാനിയലി പോരിനെ പറ്റിയുള്ള ഒരു വീഡിയോ നമ്മളിവിടെ ചാനലിൽ ആഡ് ചെയ്തിരുന്നു. നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്, കണ്ടിട്ടില്ലാത്തവരെ ഒന്ന് കാണുക. അപ്പൊ പാനിയലി പോരിൽ നിന്ന് തിരിച്ചു വരാൻ തുടങ്ങിയപ്പോൾ നമ്മുടെ കൂടി ഉണ്ടായിരുന്ന സുബ്രഹ്മണ്യൻ ചേട്ടനെ തിരിച്ചു വിളിച്ചു, കുറച്ച് ഐറ്റങ്ങളും കൂടെ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞപ്പോൾ എനിക്ക് അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നി, അതുകൂടെ ഈ ചാനലിൽ ഷെയർ ചെയ്യണമെന്ന് തോന്നി. നമ്മൾ പാനിയലി പോരിനെ പറ്റി പറയുമ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് പറയുന്നതാണ് ഇവിടുത്തെ നിർദ്ദേശങ്ങളൊക്കെ പാലിക്കണം, നിയമങ്ങൾ പാലിക്കണം, ഗാർഡുകൾ പറയുന്ന അനുസരിക്കണം എന്നൊക്കെ. അപ്പോൾ അതിന്റെ കാരണം ഇവിടെ ധാരാളം പാറക്കുഴികൾ വെള്ളത്തിന്റെ അടിയിലും വെള്ളത്തിന്റെ പുറത്തുമുണ്ട്. ഓക്കെ, ഈ പാറക്കുഴികൾ നമുക്കതേപ്പറ്റി നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും കൂടുതൽ ആഴമുള്ള കുഴികളുണ്ട്. അത് നമ്മൾ വെള്ളത്തിലൊക്കെ ഇറങ്ങുമ്പോൾ ചിലപ്പോൾ അപകടത്തിനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നിർദ്ദേശങ്ങളൊക്കെ പാലിച്ച് പോവുകയാണെങ്കിൽ വളരെ ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്ത് തിരിച്ചു വരാവുന്ന ഒരു സ്പോട്ടാണ്. അങ്ങനെ നിങ്ങൾ ആ സ്ഥലത്തേക്ക് പോകുമ്പോൾ അതൊരു ദുരന്തമായി മാറാതിരിക്കാൻ വേണ്ടി ഒരു മുന്നറിയിപ്പായിട്ടാണ് ഈ കുഴികൾ നേരിട്ട് നമ്മളെ സുബ്രഹ്മണ്യൻ ചേട്ടൻ കാണിച്ചു തന്നതും. അപ്പം സുബ്രഹ്മണ്യൻ ചേട്ടനോടൊപ്പം പാനിയലി പോരിലെ ചില ചതിക്കുഴികൾ കാണുവാൻ വേണ്ടി നമ്മളൊന്ന് തിരിച്ചു പോവുകയാണ്. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ കിടക്കാൻ കേട്ടാൻ കാരണം. അത് കമ്പിണ്ടായിട്ട് നല്ല നാശയാണ്. ഇവിടെ കുഴിയുടെ ആഴം പറഞ്ഞിട്ട് എനിക്ക് സ്ഥലം വിശ്വാസം കുറഞ്ഞ പോലെ ചേട്ടന് തോന്നി. കണ്ടോ, ഒരു ഏകദേശം ഒരാളുള്ള ഒരു കൊമ്പ്, ആ അത്രയും വെള്ളമാണ്. ഓൾറെഡി ഒരു അഞ്ചടി വാരിച്ച ആര് പിന്നെയും താഴോട്ട് പോകുന്നുണ്ട്. ആ കറക്റ്റ് അഞ്ചടി, അഞ്ചടി താഴ്ചയിലാണ് ഈ ചെറിയ കുഴി. അപ്പൊ നമുക്ക് അറിയില്ലാത്ത കുഴി, വെള്ളത്തിന്റെ അടിയിലുള്ള കുഴികളുടെ സ്ഥിതി പറയണ്ട. ഏഹ്, രണ്ട് സൈഡിലോട്ട് പോലെ കണ്ണാടി വെച്ചിരിക്കുന്ന പോലെ കണ്ണാടിയോ? ഓ, അതിന്റെ അകത്ത് ഒരു ചെറിയൊരു കുഴി. സൂപ്പർ. ആ അതുകൊള്ളാലോ, വേറെ വെറൈറ്റി. ഓ, വെള്ളം കയറി വരുന്നുണ്ടല്ലേ. ഓ, അതങ്ങനത്തെ ആഴമുണ്ടോന്നാണ് പറയുന്നത്. ഇതൊക്കെയാണ് ഇവിടെ പേടിക്കേണ്ട സ്ഥലങ്ങളല്ലേ. ചിലപ്പോ ആളങ്ങ് താഴാൻ മാത്രം കാണും. ഒരു മിനിറ്റ്. ഓ, അത് ഇവിടെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ തന്നെ അങ്കമാലി കൊണ്ടുപോകേണ്ടി വരും, പെരുമ്പാവൂർ കൊണ്ടുപോകേണ്ടി വരും അല്ലേ. ഏഹ്, ഒരു നല്ല ആഴമുണ്ട്, നല്ല ആഴമുണ്ട്. ഉപയോഗിക്കണ്ട, അത് വെള്ളമില്ല. അങ്ങനെയല്ല, ഇപ്പൊ ആഴമില്ല തന്നെ ഒന്ന് വലിച്ചു തിരിച്ചെടുക്കാൻ പറ്റുമല്ല. ഒരു കാലം കൊണ്ട് ഒന്ന് പോയാൽ മതിയല്ലേ. ഇതൊക്കെയാണ് ഇവിടുത്തെ അപകടങ്ങൾ. ഇല്ല, ഈ പരുവത്തിലുള്ള കുഴി വെള്ളത്തിന്റെ അടിയിലും കാണും അല്ലേ. അതെ അതെ അതെ, നമ്മുടെ വീട്ടിലെ കളർ പോലെ. ഇത് അടി കൂടെ കണക്ഷൻ ഉണ്ടോ അതോ മഴവെള്ളം കെട്ടി കിടക്കുന്നതാണ്? ആണോ? അങ്ങനെ വെള്ളം കുറയുന്ന സമയത്ത് ആട്ടുകല്ല് പോലെ ഒരു പിടിയോടെ ആട്ടുകല്ല് പോലെ.
ഈ വെള്ളത്തെ തന്നെ ഇതുപോലെ വലിയ വിസ്താരമാണ്. ഓ ഓ തുരു തുര അത്തപ്പോട്ടിരിക്കുന്ന പോലെ വെള്ളത്തിന്റെ അകത്ത് കുഴികളുണ്ട്. അത് കണക്കടാണ് ഈ കുഴികള്. എന്തോ ആണോ? ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാല് മണലെല്ലാം മൊത്തം പാറകളാണ്. അത് ഈ വെള്ളത്തിന്റെ ഒഴുക്ക് കൊണ്ട് തന്നെ ഓരോ ഷേപ്പ്. അത് ഞാൻ പറയാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ പേടിക്കാനൊന്നുമില്ല. ചുവന്ന റിബണൊന്നും ക്രോസ് ചെയ്യാതെ ഗാർഡുകൾ പറയുന്ന നിർദ്ദേശങ്ങളും മറ്റു നിയമങ്ങളും ഒക്കെ പാലിച്ചവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും എൻജോയ് ചെയ്ത് പോകാൻ പറ്റുന്ന, പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് പോകാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ പനിയേൽക്കൂരിന്റെ നമ്മുടെ വിശേഷങ്ങൾ നമ്മുടെ വീഡിയോകൾ ഇതോടുകൂടി അവസാനിക്കുകയാണ്. നമ്മുടെ യൂട്യൂബ് ചാനലിന്റെയും ഫേസ്ബുക്ക് പേജിന്റെയും ഒക്കെ URL ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരുമായി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടൻ കാണാം. നന്ദി, നല്ലത് വരട്ടെ.